ചാറ്റിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ എന്റെ റോസിന്റെ കൂടെയാണ്, പിന്നെ ഞാൻ റോസി റോസ് എന്നാണ് വിളിക്കുക. അപ്പൊ ഞങ്ങൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ബോട്ടിൽ ആർട്ട് എന്ന് പറയുമ്പോൾ ഗ്ലാസ് കളേഴ്സ് വെച്ചിട്ടുള്ള ഒരു ബോട്ടിൽ ആർട്ടാണ്. ഇത് കുറെ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ബോട്ടിൽ ആർട്ട് എന്ന് പറയുമ്പോൾ ഒരു ബട്ടർഫ്ലൈ തീമാണ്. നിങ്ങൾക്ക് എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ത്രെഡൊക്കെ ചുറ്റി നല്ല ഭംഗിയാണ്. അതിപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ബട്ടർഫ്ലൈ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ നിൽക്കുന്നതല്ലേ ഞാൻ വരച്ചിട്ടുള്ളത്. ഇല്ല, ഞാൻ പറന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു സൈഡിന് ചിറകിൻ്റെ ആ ഒരു ഭാഗമല്ലേ കാണാം, അതാണ് ഞാൻ അതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ കുറേ പേര് പറഞ്ഞ പോലെ തന്നെ നമുക്ക് കുറേ വീഡിയോസിന് ശേഷം ഞാൻ വീണ്ടും ഹായ് പറയാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കുറേ പേർക്ക് തന്നെ ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. അപ്പോൾ ഇനി നമുക്ക് പറഞ്ഞ ഞാൻ വീഡിയോ നല്ല ലെങ്തി ആക്കുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ ഗ്ലാസ് കളർ ബോട്ടിൽ ആർട്ടിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു പരന്ന കുപ്പി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ റോയൽ ആംസിൻ്റെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വൃത്തിയാക്കണം, അത് മസ്റ്റാണ്. പിന്നെ നമ്മുടെ ബാക്കിലത്തെ ആ റോയൽ ആംസിൻ്റെ ചിഹ്നമുണ്ട്, അതില്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള ഭാഗത്താണ് നമ്മൾ വരയ്ക്കേണ്ടത്. പിന്നെ ഇത് ഞാനെൻ്റെ സ്റ്റെംപ്ലെറ്റ്, നമ്മളുടെ സ്റ്റെൻസിൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് വെച്ചിട്ട് ഞാൻ വരച്ച ട്രേസ് ചെയ്തെടുത്താണ്. അത് നമ്മൾ കാർബൺ പേപ്പർ വെച്ചിട്ട് നമുക്ക് ബോട്ടിൽമേ ഫുള്ളായിട്ട് വരച്ചെടുക്കാം. ഞാൻ രണ്ട് ബട്ടർഫ്ലൈനെയാണ് വരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഔട്ട്ലൈനർ എടുത്തിട്ടുള്ളത് ലിക്വിഡ് എംബ്രോയിഡറി ഔട്ട്ലൈനറാണ്, ഫെവിക്രിലിൻ്റെയാണിത്. ഇതിൻ്റെ റേറ്റ് 25 rupees ആണ്. ഇത് ഗ്രീൻ കളറാണ്, ഗ്ലിറ്റർ ഗ്രീൻ ആണ് കളറ്. അപ്പോൾ എൻ്റെ നമ്മളെ വാട്ടർ കളറിന് യൂസ് ചെയ്യുന്ന ആ ഒരു ലൈനർ ഇല്ല, അതുകൊണ്ടാണിത്. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു ലൈറ്റ് കളറല്ല, അത് വരയ്ക്കുമ്പോൾ ഉണ്ടാവും. പക്ഷെ അത് ഉണങ്ങി നല്ല ഡാർക്കായിട്ടുള്ള നിങ്ങൾ ആ മുടിയുമ്പ് കണ്ട കളറാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ട്രേസ് ചെയ്തെടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെ നമ്മൾ ഫുള്ളായിട്ട് വരച്ചെടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ വെയിലത്തൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഇത് ഡ്രൈ ആവാനായിട്ടൊരു 4-5 hours എടുക്കും. നല്ല വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കാം. നമുക്ക് നന്നായിട്ട് തന്നെ ഉണങ്ങണം, എന്നിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മളുടെ മെയിൻ തരങ്ങളായ ഗ്ലാസ് കളേഴ്സ് എടുക്കാം. ഇത് ക്യാമലിൻ്റെ ഗ്ലാസ് കളറാണ്, മജന്ത കളറാണ്. ഇതിൻ്റെ നിബ് എന്ന് പറയുമ്പോൾ നല്ല തിക്കാണ്, നല്ല തിക്കായിട്ടുള്ളൊരു നിബാണ്. എന്നാൽ ഫെവിക്രിലിൻ്റെ മജന്ത കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതിപ്പോൾ റെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫെവിക്രിലിൻ്റെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ വ്യത്യാസം കാണാൻ പറ്റും. ഫെവിക്രിൽ നല്ല കുഞ്ഞിയതാണ്, ക്യാമലിൻ്റെ കുറച്ച് വലുതാണ്. പിന്നെ ഫെവിക്രിലിൻ്റെ നിബ് എന്ന് പറയുമ്പോൾ നല്ല പോയിൻ്റഡ് ആണ്. അപ്പോൾ കളർ ചെയ്യാൻ നല്ല സിമ്പിളാണ്. അപ്പം നമ്മളിത് എടുക്കുമ്പോൾ അതിന് മൂടി ഭാഗം നമ്മളിടും തുടയ്ക്കണം, തുടച്ചിട്ടേ എടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഈ നിബിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമുക്ക് പെയിൻറ് ചെയ്യാൻ തുടങ്ങാം. ഫസ്റ്റ് ഞാൻ യെല്ലോ ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പാലറ്റിൽ ഒഴിച്ച് ബ്രഷ് മുക്കിയിട്ടാണ് ചെയ്തത്. പക്ഷേ എനിക്ക് നല്ല ലൈറ്റായിട്ടും പിന്നെ ഒരു ഫിനിഷിങ്ങും ഒന്നും വന്നില്ല ഈ ബ്രഷുകൾ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ എനിക്കത് തോന്നിയില്ല, ഫിനിഷിങ് ആയി തോന്നിയില്ല. പിന്നെ അതിൽ ചെയ്യുന്ന സമയത്ത് എയർ ബബിൾസ് വരും, അത് നമ്മൾ കുത്തി പൊട്ടിക്കാനാണ് ഞാനിവിടെ ഇതെടുത്തിട്ടുള്ളത്. സ്ലേഡ്, നിങ്ങൾക്ക് സൂചി അങ്ങനെ എന്തെങ്കിലും എടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇത് വെച്ച് ഞാൻ പറഞ്ഞില്ലേ ബ്രഷ് വെച്ച് ചെയ്തു, ഞാൻ യെല്ലോയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പാലറ്റിക്ക് വെച്ചിട്ട് അതിന് ബ്രഷ് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് അങ്ങനെ ആക്കി കൊടുത്തപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അപ്പോൾ എന്നാൽ ഞാൻ ട്യൂബിൽ നിന്ന് തന്നെ എടുത്തിട്ടാണ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഹായ് പറയാൻ സ്റ്റാർട്ട് ചെയ്യാം. എന്നെ ഫസ്റ്റ് തന്നെ ഫസ്റ്റ് എന്നല്ല, എൻ്റെ കോൾ ചെയ്തപ്പോൾ നല്ല സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ ഇൻട്രോയിൽ തന്നെ പറയാമെന്ന് പറഞ്ഞു പേര്. അപ്പോൾ ഇൻട്രോയിൽ പറയാൻ പറ്റത്തോണ്ട് വീഡിയോയിൽ തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ പറയുന്നത്. അപ്പോൾ റിനു ഒരു ചാനലുണ്ട്, റേസ് വേൾഡ് എന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് ആദ്യമായിട്ട് ഫസ്റ്റായിട്ട് കോൾ ചെയ്തത് നിയ നസറിനാണ്. നിയ നസറിന് ഒരു ബിഗ് ഹാൻഡ്. അപ്പോൾ നിയ നസറിൻ പാലക്കാട്ടിൽ നിന്നാണ്. അപ്പോൾ നിയ നസറിനും നിയ നസറിനൊരു ഹൃദയം എന്ന് പറഞ്ഞാൽ ഒരു ബിഗ് ഹായ്. അയന, ജസ്ന, ആദിത്യ, ആതിര, ആര്യ, ഇവർക്ക് എല്ലാവർക്കും ഒരു ബിഗ് ഹായ് ഉണ്ട്. പിന്നെ ആര്യ, ആര്യയുടെ കസിൻസാണ് ആൽവിൻ, എഡ്വിൻ, പ്രണവ. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ഹായ് ഉണ്ട്. അടുത്തത് ഫാത്തിമ, ആയിഷ, ആയിഷയ്ക്കൊരു ചാനലുണ്ട്, നിഹാസ് വേൾഡ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ദേവതി, ഇവർക്ക് എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. അടുത്തത് നസ്ബിൻ, മിസ്ബ, മിസ്ബയ്ക്കൊരു ചാനലുണ്ട്, ഹബീസ് ടോക്സ്, മുഹ്റാൻ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തത് ലയോണ, ദിയ, സഫ, ആതിര, ദേവ്ന, എല്ലാവർക്കും ഒരു ബിഗ് ഹായ്.
സഹിരിത ഹിബ എല്ലാവർക്കും ഒരു ബിഗ് ഹൈ. നിഹ്ല അലോഡിയ, നിഹ്ലയ്ക്കൊരു ചാനലുണ്ട്, ഷിലൂസ് ക്രിയേറ്റീവ് ഹൈവ് എന്നാണ്. പിന്നെ ആൻ മറിയ, എല്ലാവർക്കും ഒരു ബിഗ് ഹൈ. നാമിയ, ശ്രീലക്ഷ്മി, മിസ്ബ എല്ലാവർക്കും ഒരു ബിഗ് ഹൈ. അടുത്തത് സഹ്രിഫ, സഹ്രിഫയുടെ ചാനലാണ് സച്ചി വേൾഡ്. അടുത്തത് ആഷിദ്, ഫയറിസ, പിന്നെ മിസ്ബ. അടുത്തത് സൻഹ, ദിയ, സഫ, സഫ സഫയ്ക്ക് ഒരു ചാനലുണ്ട്, സഫ സ്ട്രിക്സ് ആണ്. അൽഫോൺസ, അൽഫോൺസയ്ക്ക് ഒരു ചാനലുണ്ട്, അന്നാസ് ആർട്ട് എന്നാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തത് അനുപ്രിയ, അനുപ്രിയയ്ക്ക് ഒരു ചാനലുണ്ട്, അനൂസ് ക്രിയേറ്റീവ് എന്നാണ് ചാനലിൻ്റെ പേര്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ദീപ, ദീപ ആൻറ്റി കോളിതാണ്. അപ്പോൾ ദീപ ആൻറ്റിയുടെ മോള് അശ്വതി, അവൾക്കൊരു ചാനലുണ്ട്. മാളു വ്ളോഗേഴ്സ് എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സ്പെഷ്യലായിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അർച്ചന, പിന്നെ ഹെൽന. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. അടുത്തത് കോളിത ആൾ തന്നെയാണ്, അക്ഷയ് ആർ, പത്താഴി 12. സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തത് റിമ, ശിവാനി, ഐഷു എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. അടുത്തത് സഖ്യ, അഭിന. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഹായ് പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനിയും തുടർന്ന് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ഇതിൽ പറഞ്ഞ എല്ലാവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ചാനൽ എങ്ങനെയാണോ ഉയരങ്ങളിൽ എത്തിച്ചത് അതുപോലെ തന്നെ എല്ലാവരുടെ ചാനലും ചെയ്യണം. അപ്പോൾ വിസ്മയ ആർട്ട് എന്ന് പറഞ്ഞ ചാനലിൻ്റെ ഹൃദയം നിറഞ്ഞ എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. അപ്പോൾ ഞാനത് ഫുൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു, നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. കുറേ നേരം തന്നെ വെച്ചിട്ടാണ് ഉണക്കിയത്. അപ്പോൾ നമുക്കിവിടെ എന്തെങ്കിലും ചുറ്റാം. ഞാനിവിടെ പെയിൻറ്റ് അടിക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ചെയ്യണമൊന്നും ഇല്ലെങ്കിൽ, ഞാനിവിടെ യാണ് വെച്ചിട്ടാണ് ചുറ്റുന്നത്. ഈ മൂന്ന് കളറാണ്, യെല്ലോ, റെഡ് ആൻഡ് വൈറ്റ്. അപ്പോൾ ഇതിൽ ഞാൻ അമ്മോട് ചോദിച്ചു, ഏതാണ് കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നുന്നത്, കളർഫുൾ ആവാന്ന്. അപ്പം അമ്മ പറഞ്ഞാൽ റെഡാണ്. അപ്പോൾ ഞാൻ റെഡാണ് ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലെങ്കിൽ ആരും വിഷമിക്കണ്ട, നിങ്ങളുടെ കയ്യിൽ ജൂട്ട് ത്രെഡ് ഉണ്ടെങ്കിൽ അത് എടുക്കാം. അല്ലെങ്കിൽ ആ നെക്ക് ബാഗ് മാത്രമായിട്ട് അതിൽ ഡാർക്ക് കളേഴ്സ്, ബ്ലാക്ക്, റെഡ്, ബ്ലൂ, അങ്ങനെ എന്തെങ്കിലും ഒരു കളർ പെയിൻറ്റ് കൊടുത്താലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്ത് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഈ ലേസ് ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു ടൈലറിൻ്റെ ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. ഇത് വേസ്റ്റ് ആയിട്ട് കെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നതാണ്. നല്ല ഭംഗിയുള്ള ലേസ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ലേസാണ്. നമുക്ക് പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ ഇത് നല്ല റേറ്റാവും. അപ്പോൾ ഇത് വേസ്റ്റ് ആയിട്ട് കെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിത് ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആവശ്യമുള്ള ലെങ്ത്തിൽ എടുത്തിട്ട് ഞാൻ എക്സസ് വന്നത് ഞാൻ വെട്ടി കളഞ്ഞു. എന്നിട്ടത് ഞാൻ ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ട് ഒട്ടിക്കുകയാണ്. നിങ്ങൾക്ക് ഏത് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാം. പിന്നെ ഇത് ഇങ്ങനെ വെക്കണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ബീഡ്സ് അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. എന്നിട്ടിത് ഫുള്ളായിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇത് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിലാടിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എങ്ങനെയുണ്ട് എന്തായാലും കമൻറ്റിൽ അറിയിക്കണം. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് വഴി ഇത് ചെയ്തിട്ട് ഇതിൻ്റെ പിക്ചർ എനിക്ക് അയച്ചു തരണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിഡിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാൻ വന്നവരേക്കും ബൈ ബൈ.